നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ കുറേ കാലമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് വാക്കുകളാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാലും കേട്ടു കഴിഞ്ഞാലും പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതായിട്ട് വരില്ല, നിങ്ങൾ തന്നെ അതങ്ങ് ഗ്രഹിച്ചെടുക്കുക. പിന്നീട് എന്ത് ചെയ്യണം എന്നും നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക. ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ചു പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റടുത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല. കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലാലോ എന്ന് പറയാൻ, ഈ രാജ്യത്തിലിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകും. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡ വാദങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താ അല്ലേ, പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് പറഞ്ഞത് സാക്ഷാൽ പിണറായി വിജയനും ബാധകമാണോ എന്ന് തോന്നുന്നു. പണ്ട് ഏതോ കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെയാണ് അദ്ദേഹം ആർജവത്തോടെ ഈ വാക്കുകൾ വിളിച്ചു പറയുന്നതെങ്കിൽ അതിലും പതിന്മടങ്ങ് ശക്തിയോടെ ഇതേ കാര്യങ്ങൾ ഒരക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണ്ട, കൃത്യമായും ഇന്ന് പിണറായി വിജയനോട് പ്രതിപക്ഷ നേതാവിന് എന്താണോ ചോദിക്കാനുള്ളത്, അതായത് വി ഡി സതീശൻ ചോദിക്കുന്നില്ല, പകരം ഇന്ന് വി ഡി സതീശൻ എന്താണോ ചോദിക്കേണ്ടിയിരുന്നത് ആ സംഗതികൾ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പിണറായി വിജയൻ പറഞ്ഞു വച്ചിരിക്കുന്നു. വി ഡി സതീശന് ആർജവമുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ കൂടുതൽ ഒരു ഗൃഹപാഠവും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പിണറായി വിജയൻ്റെ വീഡിയോ കാണുക, ഈ വാക്കുകൾ ഒന്ന് മനസ്സിരുത്തി മനഃപ്പാഠമാക്കുക, നിയമസഭയിൽ ഇതേപോലെ തന്നെ ഒന്ന് തിരിച്ചു പറയുക. നാണവും മാനവും ഉളുപ്പുമുള്ള വ്യക്തിയാണ് പിണറായി വിജയനെങ്കിൽ ആ നിമിഷം രാജിവെച്ചു പോവും. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നാണവും മാനവും ഉളുപ്പുമുള്ള വ്യക്തിയാണെങ്കിൽ മാത്രം രാജി പ്രതീക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ എന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.